ഇറച്ചിക്കോഴികളെ കയറ്റി വന്ന ലോറി പാഞ്ഞുകയറി തട്ടുകട തകർന്നു. വശത്തേക്ക് മറിഞ്ഞ ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വൻ ദുരന്തമാണ് ഒഴിവായതെന്ന് നാട്ടുകാർ. കൊല്ലം തേനി ദേശീയപാതയിൽ താമരക്കുളം ജംഗ്ഷന് സമീപം ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. കൊല്ലം തേനി ദേശീയപാതയിൽ താമരക്കുളം നെടിയാണിക്കൽ ക്ഷേത്ര ജംഗ്ഷനിലുള്ള വളവിൽ ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. തൊടുപുഴയിൽ നിന്നും ഇറച്ചിക്കോഴികളെ കയറ്റി കൊല്ലത്തേക്ക് വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിൽ തട്ടിയ ശേഷം തട്ടുകട ഇടിച്ചു തകർത്ത് തൊട്ടടുത്ത വീടിനോട് ചേർന്ന് ഒരു വശത്തേക്ക് മറിയുകയായിരുന്നു. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർ ശ്യാം, ക്ലീനർ സിദ്ധാർത്ഥ് എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെങ്കിലും ധാരാളം കോഴികൾ ചത്തിരുന്നു. താമരക്കുളം വാലുപറമ്പിൽ തുളസിയുടെ വീടിനോട് ചേർന്നുള്ള തട്ടുകടയാണ് പൂർണ്ണമായും തകർന്നത്. ഗ്യാസ് സിലിണ്ടർ, സ്റ്റൗ എന്നിവയും കടയിലുണ്ടായിരുന്നു. ഫർണിച്ചർ, പാത്രങ്ങൾ എന്നിവ പൂർണ്ണമായും നശിച്ചു. വാഹനം ഇടതുവശത്തേക്ക് അല്പം കൂടി മാറിയിരുന്നെങ്കിൽ 2 വീടുകൾ തകർന്ന് വലിയ ദുരന്തം ഉണ്ടാകുമായിരുന്നു. വാഹനം വളവിലെത്തിയപ്പോൾ നായ കുറുക്ക് ചാടിയതാണ് അപകട കാരണമെന്നാണ് ഡ്രൈവർ പറയുന്നത്. ഞാൻ വളവ് തിരിഞ്ഞു വരുന്ന പട്ടി വന്ന് വട്ടം ചാടി. ഞാൻ പട്ടീനെ തട്ടിരിക്കാൻ വണ്ടി വെട്ടിച്ചു. വണ്ടി കട്ടിങ്ങി ചാടി. ആ പോസ്റ്റേ വണ്ടി തട്ടിയിട്ടുണ്ടായിരുന്നു. വണ്ടി ചവിട്ടിയിട്ട് പിന്നെ കിട്ടിയില്ല. അങ്ങനെ വന്നുകൊണ്ട് മറിഞ്ഞതാണ്. അല്ല, വണ്ടി പിന്നെ ഉറങ്ങിപ്പോയൊന്നുമല്ല. സംഭവം അറിഞ്ഞ നൂർനാട് പോലീസും വൈദ്യുതി ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് നിർദ്ദേശപ്രകാരം കോഴികളെ മറ്റൊരു ലോറിയിലേക്ക് മാറ്റുകയും ലോറി ക്രെയിൻ ഉപയോഗിച്ച് അപകട സ്ഥലത്ത് നിന്ന് മാറ്റിയിടുകയും ചെയ്തു. രാത്രി 10:30 തട്ടുകട ഒതുക്കി ഉറങ്ങാൻ കിടന്നിരുന്നതായും ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് ഞെട്ടി ഉണരുകയായിരുന്നുവെന്നും തുളസി പറഞ്ഞു. ഭയങ്കര ഒരു മിന്നലും ഒരു സൗണ്ടും കേട്ടോണ്ടാണ് ഞാൻ ഉണരുന്നത്. ഉണർന്ന് വന്നപ്പം മുറ്റത്ത് വണ്ടി കിടക്കുക. ആൾക്കാരെ കുഴപ്പമില്ലായിരുന്നു. അവൻ എണ്ണീറ്റ് വന്നു. അവൻ പറയുന്നത് വണ്ടി ഒരു പട്ടി കുറുക്കിയാടി ബ്രേക്ക് ചെയ്ത് തിരിച്ചപ്പോൾ വണ്ടി കട്ടിങ് വീണെന്നാണ് പറയുന്നത്. തുളസിയുടെ ഉപജീവനമാർഗമായ തട്ടുകട 4 മാസം മുമ്പ് കാറ്റിലും മഴയിലും മരം വീണ് തകർന്നിരുന്നു. ന്യൂസ് ബ്യൂറോ, ചാരുമൂട്.